ഹായ് വെൽക്കം ടു ലുട്ടോസ് ചാനൽ നമ്മുടെ ഈ ലോക്ക്ഡൌൺ കാലത്ത് റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് വളരെ കഷ്ടമാണല്ലേ അപ്പം നമ്മുടെ വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റിയായ കളർഫുള്ളായ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചിക്കനാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസായി പറയണം അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം നമ്മുടെ ചിക്കൻ കറിക്ക് വേണ്ടി ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഇതിനകത്തേക്ക് രണ്ട് വലിയ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത് നിങ്ങൾക്ക് റീഫൻഡ് ഓയിൽ വേണമെങ്കിൽ റീഫൻഡ് ഓയിൽ യൂസ് ചെയ്യാം ഞാൻ വെളിച്ചെണ്ണ യൂസ് ചെയ്തിട്ടുണ്ട് ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം ഇത് തികച്ചും ഓപ്ഷണലാണ് ഞാൻ ഒരു ചെറിയ സ്പൂണിലുള്ള അളവിലാണ് രണ്ട് സ്പൂൺ ഈ ആഡ് ചെയ്തിട്ടുണ്ട് ഇത് നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം കേട്ടോ ഇതിന് ശേഷം നമുക്ക് താളിക്കാനുള്ള സാധനങ്ങൾ നോക്കാം അപ്പം ഞാൻ ഇതിനകത്തേക്ക് രണ്ട് പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു കാൽ സ്പൂൺ പെരിഞ്ചീരകം പിന്നെ ഇത് കൽപ്പാസി എന്ന് പറയും ഇത് തികച്ചും ഓപ്ഷനിലാണ് കിട്ടുകയാണെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി പിന്നെ ഒരു സ്റ്റാറ് രണ്ട് ഏലക്ക പിന്നെ ഒരു 4 ഗ്രാമ്പൂ ഇത് നല്ലതുപോലെ ഒന്ന് സോർട്ടായതിനു ശേഷം നമുക്ക് ഇതിനകത്തേക്ക് സവോള ആഡ് ചെയ്ത് കൊടുക്കാം ഇപ്പൊ ഇതിനകത്തേക്ക് 4 വലിയ സവോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത് പിന്നെ ഞാൻ ടേസ്റ്റിന് വേണ്ടിയിട്ട് ചെറിയ ഉള്ളി ഒരു 10 എണ്ണം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ആഡ് ചെയ്തിട്ടുണ്ട് 5 പച്ചമുളക് നല്ല എരിവുള്ളതാണ് അത് കുറുകെ കീറിയതാണ് ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം ഇതിൽ ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം ഞാൻ പറയുന്ന രീതിക്ക് തന്നെ ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉള്ള ചിക്കൻ കറി കിട്ടും അപ്പൊ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം ഞാനിപ്പോ ഇവിടെ കല്ലുപ്പാണ് ഇടുന്നത് ഏകദേശം ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി എടുക്കാം നമുക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം എത്ര കറിവേപ്പില ഇട്ടാലും നല്ല ടേസ്റ്റ് ആണ് ഈ കറിക്ക് അപ്പൊ നമുക്ക് ആവശ്യമുള്ളത് ആഡ് ചെയ്ത് കൊടുക്കാം ഇപ്പൊ നമ്മുടെ സവോള നല്ലപോലെ വഴറ്റി കിട്ടിയിട്ടുണ്ട് ഇതിനകത്തേക്ക് 1 വലിയ തക്കാളിയാണ് ഞാൻ ആഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് പുളിപ്പ് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1 തക്കാളിയും കൂടെ ആഡ് ചെയ്യാം നമ്മൾ തക്കാളി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് സ്മാഷ് ആയിട്ടുണ്ട് ഈ സമയത്ത് നമുക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കണം 1 kg ചിക്കൻ ആണ് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത് ഒരുവിധം വലിയ പീസ് തന്നെയാണ് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത് ഇപ്പൊ നമ്മൾ ഈ ചിക്കൻ ഒരു വൈറ്റ് കളർ ആവുന്നത് വരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം ഇപ്പൊ നമ്മുടെ ചിക്കൻ നല്ല വൈറ്റ് കളറായിട്ട് മാറിയിട്ടുണ്ട് ആ സ്കിന്നൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വരുത്തിയിട്ടുണ്ട് ആ സമയത്ത് നമുക്ക് 1 വലിയ സ്പൂൺ അളവിൽ ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൊടുക്കുന്നു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം അപ്പൊ നമ്മുടെ ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് 2 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് ഞാൻ ഇളക്കി കൊടുത്തു അപ്പൊ ഈ പരുത്തിലുണ്ടാവുക നമുക്ക് അതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള മസാലകൾ ആഡ് ചെയ്യാം 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട് അതേപോലെ തന്നെ 1 വലിയ സ്പൂൺ നമ്മൾ നേരത്തെ പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ട് അത് കാരണം 1 വലിയ സ്പൂൺ ഞാനിത് കാശ്മീരി ചില്ലിയാണ് യൂസ് ചെയ്യുന്നത് കളറിന് വേണ്ടിയിട്ട് മാത്രമാണ് നിങ്ങൾക്ക് സാധാരണ മുളക് പൊടി ഉപയോഗിക്കാം പിന്നെ നമുക്ക് ആവശ്യം മല്ലിപ്പൊടിയാണ് മല്ലിപ്പൊടി 2 വലിയ സ്പൂൺ ആണ് മല്ലിപ്പൊടി ഞാൻ ആഡ് ചെയ്യുന്നത് എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഈ മസാല പിടിക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം എന്നിട്ട് 5 മിനിറ്റ്സ് നമ്മൾ വെയിറ്റ് ചെയ്യണം ഇപ്പൊ ഞാൻ ഇതിന് മേലെ നമ്മൾ കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് നിങ്ങൾക്ക് ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്യാട്ടോ നല്ല ടേസ്റ്റാണ് അതുകൊണ്ടാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഇപ്പൊ നല്ല സ്മെല്ലാണ് ആ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പിന്നെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ആ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് ആ ചിക്കൻ്റെ കൂടെ നമ്മളിപ്പോൾ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല നമ്മൾ വെള്ളം ആഡ് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ ഡ്രൈ ആയിട്ട് ഇതേപോലെ തന്നെ നല്ലതുപോലെ മൂടിയിട്ട് അടച്ചു വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കാൻ പറ്റും അപ്പോൾ ഡ്രൈ ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയായിരിക്കും കിട്ടുക നമുക്കിതിൽ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് നമുക്ക് കുറച്ച് വെള്ളം ആവശ്യമുള്ള വെള്ളം നമുക്ക് അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം ചൂടാക്കിയ വെള്ളം മാത്രം നമുക്ക് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ ഇപ്പം ഞാനൊരു 5 മിനിറ്റ് നല്ലതുപോലെ മൂടിയിട്ട് അടച്ച് വേവിക്കാൻ പോവാണ് ഇപ്പൊ ഞാനിത് അടച്ചു വെച്ച് 5 മിനിറ്റ് കഴിഞ്ഞു അതിനുശേഷം ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഓൾമോസ്റ്റ് ഒരു ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടാവും ഈ സമയത്ത് നമ്മൾ ചൂടുവെള്ളം ചൂടാക്കി വെച്ചത് നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം ഇപ്പൊ നല്ലതുപോലെ ഒന്ന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ മൂടിയിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും എരിവും നോക്കണം ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ആ സമയത്ത് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം എരിവ് ആവശ്യമുണ്ടെങ്കിൽ എരിവ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ നല്ലതുപോലെ തിളവ് വന്നു കഴിഞ്ഞു ഈ സമയത്ത് നമുക്ക് 1/2 സ്പൂൺ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം നിങ്ങളുടെ കയ്യില് ഗരം മസാല ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചിക്കൻ മസാല അല്ലെങ്കിൽ എന്താ പറയുക ഗരം മസാല പൊടിക്ക് വീട്ടിൽ പൊടിച്ചിട്ട് ചേർത്താലും യാതൊരു കുഴപ്പമില്ല
നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് വീണ്ടും നമുക്ക് ഒരു 5 മിനിറ്റും കൂടെ ഒന്ന് വേവിക്കാൻ വെക്കാം. ഇപ്പൊ നമ്മൾ ഒഴിച്ച എണ്ണയൊക്കെ ഒന്ന് മേലെ ഇങ്ങനെ പാറി വരും. ആ സമയത്ത് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയന്റ് ആയ പഞ്ചസാര ഒന്ന് തൂവി കൊടുക്കണം. ഒരു ചെറിയ കാൽ സ്പൂൺ പഞ്ചസാര എടുത്തിരിക്കണം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ഇതിനകത്തേക്ക് മല്ലിയില ഇട്ടിട്ട് നമുക്കിത് നല്ലതുപോലെ അടച്ച് നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. ട്ടോ നല്ല ടേസ്റ്റ് ഉണ്ട്, വായിലൊക്കെ വെള്ളം ഊറുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മുടെ മല്ലിയില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല മണമുണ്ട്. നമ്മുടെ ടേസ്റ്റി ആയ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചിക്കൻ കറി ഇപ്പൊ റെഡി ആയിട്ടുണ്ട്. ദോശയ്ക്കും ഇഡ്ലിക്കും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും അതേപോലെ തന്നെ സാദാ റൈസും ഫ്രൈഡ് റൈസും അതേപോലെ തന്നെ ഗീ റൈസും എല്ലാത്തിനും നല്ല ടേസ്റ്റ് ആണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്ന് നിങ്ങൾ കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. താങ്ക് യു.